ഹലോ ഗൈസ്, ഇന്ന് നമ്മൾ വിചാരിച്ചു ഒരു വാക്കിങ്ങിന് പോകാമെന്ന്. നല്ലൊരു ഈവനിങ് വാക്കിങ്ങിന് പോയിട്ട് കുറേ നാളായെന്ന് വിചാരിച്ചു. അപ്പോഴാണ് ഒരു മഴ എന്ന് പറഞ്ഞാൽ ഒത്തിരിയല്ല, ഒരു ചാറ്റൽ മഴ. ഈ ചാറ്റൽ മഴയുടെ എന്ന് പറയുമ്പോഴത്തേക്ക് എനിക്ക് പെട്ടെന്ന് പനി പിടിക്കും. എന്നാലും പിന്നെ വിചാരിച്ച് പോകാമെന്ന് വെച്ച് ആ ചാറ്റൽ മഴ ഒതുങ്ങുന്നവരെ ഞങ്ങളൊന്ന് വെയിറ്റ് ചെയ്തു. നമ്മൾ പോകുന്നത് എവിടെയെന്ന് വെച്ചാൽ ഇവിടെ ഈ റിയാദിനടുത്തുള്ള തന്നെ ഇവിടെ അടുത്തുള്ള തന്നെ ഒരു വാദി എന്ന് പറയും. ഈ വാദി എന്ന് പറയുമ്പോഴത്തേനും ഇതിന് വാദി ഹനീഫ എന്നാണ് പറയണത്. നല്ലൊരു വ്യൂ ആണ്, നല്ലതെന്ന് വെച്ചാൽ നല്ലൊരു വ്യൂ ആണ്. ഇവിടെ എന്ന് പറയുമ്പോൾ ഓരോ സമയത്തും ഓരോരോ വെളിച്ചത്തിൻ്റെ, അതായത് സൺലൈറ്റിൻ്റെ ഓരോരോ ടൈമിലാണ്. ഇതിപ്പോൾ ഞങ്ങളിവിടെ വന്നേക്കുന്നത് ഒരു 4:30 ടൈമിലായിരുന്നു. പിന്നെ പോയത് ഞാനാണ് നടന്നു പോയത്. ഇതൊരു ഓവറോളായിട്ടൊരു ചെറുതായിട്ടൊരു വ്യൂ നമ്മുടെ അടുത്താണിത്. അപ്പോൾ ബൈ ബൈ.